ഹായ് കൂട്ടുകാരെ, മഴവിലേശം ഈ ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കലും സ്വാഗതം. അപ്പം നാട്ടിലെ കൊറോണ കുറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ വെളിയിറങ്ങുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞാൽ ശ്രദ്ധിച്ച് വെളിയിറങ്ങാനും മാസ്ക് വയ്ക്കാനും സാമൂഹികം പാലിക്കണം എന്നൊക്കെയാണ്. കൈയൊക്കെ എപ്പോഴും സാനിറ്റൈസ് ഇട്ട് ക്ലീൻ ആക്കാനും മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വർക്കിലോട്ട് പോകാം. അപ്പോൾ കഴിഞ്ഞ് നമ്മളെ വർക്ക് എന്താണെന്ന് നിങ്ങളെല്ലാം കണ്ടതാണ്. അതാണ് നമ്മളൊരു ഫ്രിഡ്ജിൻ്റെ തിയറിപരമായിട്ടുള്ള വർക്കാണ് കഴിഞ്ഞ് കാണിച്ചത്. അതിൻ്റെ വയറിങ് പോകണം, അതിൻ്റെ പ്ലാനൊക്കെ വലിച്ച് എങ്ങോട്ടാണ് സിംഗിൾ ഡോറിൻ്റെ ഫ്രിഡ്ജിൻ്റെ വയറിങ് പോകണം എന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ പ്രാക്ടിക്കലാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ പ്രാക്ടിക്കൽ കാണിക്കുന്ന സമയത്ത് അതിൻ്റെ അത് കംപ്രസറും അതിനൊക്കെ അതിൻ്റെ അതായത് നമ്മളൊരു നോർമൽ ഫ്രിഡ്ജിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ വെളിയിൽ ഫിറ്റ് ചെയ്താണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ എപ്പോഴും പറഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു ഫ്രിഡ്ജിൻ്റെ അകത്ത് പണി എത്ര അറിഞ്ഞൂടാത്തവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ആ ഫ്രിഡ്ജിൻ്റെ മെയിൻ ലൈൻ എങ്ങോട്ട് പോകുന്നു, മെയിൻ ലൈൻ നേരെ തെർമോസ്റ്റാറ്റിലോട്ട് പോയിട്ട് തെർമോസ്റ്റാറ്റിന് പിന്നെ അത് എങ്ങോട്ടാണ് പോകുന്നത്, ബൾബിലെ ലൈൻ എങ്ങനെയാണ് വരുന്നത്, അതായത് ഓയിൽ പീലും സ്റ്റാർട്ടിംഗ് റിലേയിൽ എങ്ങനെയാണ് ലൈൻ വരണമെന്നൊക്കെ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുമ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണാൻ ദയവ് സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്താണ് ബെല്ലൈക്കൻ ആളാക്കിയിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ദയവ് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ലൈക്കും കമൻറ്റും ഷെയറുമാണ് നമുക്ക് അടുത്തടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. ദയവ് നിങ്ങളത് മറക്കാതെ ചെയ്യുക. ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ അവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നുണ്ട്. ദയവ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിനെ കാണുക. എന്നാലും നമുക്കൊരു ഉപയോഗമുള്ളൂ. എന്ന് വെച്ചാൽ സബ്സ്ക്രൈബർ കൂടുമ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പർ ആൾക്കാർ കൂടുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ അതായത് ഇത്തുകൂടെ നല്ല നല്ല വീഡിയോ ഇനി അവർക്ക് നമുക്ക് എത്ര നല്ല വീഡിയോ എടുത്ത് കൊടുക്കാം, അല്ലെങ്കിൽ എത്ര പണി അവരെ പഠിപ്പിക്കാം ഇതെത്ര പണി അവരെ പഠിപ്പിക്കാം എന്ന് നമ്മൾ ആലോചിച്ച് നല്ല നല്ല വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കണം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, എന്നാലും ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ഒരു ഫ്രിഡ്ജ് സിംഗിൾ ഡോർ ഫ്രിഡ്ജിന്റെ പവർ കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാലും മനസ്സിലാവുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രാക്ടിക്കൽ നോക്കാം, എങ്ങനെയാണ് പ്രാക്ടിക്കലിൽ എങ്ങനെ ചെയ്യുന്നുള്ളത്. അതിന് ഞാൻ ഇവിടെ നിങ്ങളുടെ ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഞാൻ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ദയവ് വീഡിയോ മൊത്തം കണ്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ മറന്നു ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ കാണാൻ പറ്റും, നിങ്ങൾ ഈ കാണുന്ന നമ്മുടെ മെയിൻ ലൈൻ, അതാണ് നമ്മുടെ ഫ്രിഡ്ജിൽ കൊടുക്കുന്ന നമ്മുടെ ഫ്രിഡ്ജൊക്കെ നാട്ടിൽ മേടിക്കുമ്പോൾ സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഫ്ലെക് ടോപ്പാണിത്. നമ്മൾ ഇതിപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജാണെന്ന് സങ്കല്പിക്കുക. ഇത് അതിൻ്റെ കംപ്രസർ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് വെളിയിൽ കിട്ടുന്ന ഈ വയർ ഇതാണ് നമ്മൾ നേരെ ഈ പവർ സോക്കറ്റിലോട്ട് കണക്ട് ചെയ്ത് ഓൺ ആക്കുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ഓൺ ആവുകയാണ് ചെയ്യുന്നത്. ഓണായി എല്ലാം വർക്ക് ചെയ്ത് ഓൺ ആവുന്നത്. അതപ്പോൾ എങ്ങനെയാണ് ഓൺ ആവുന്നത്, അപ്പോൾ അതിൻ്റെ അത് എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതാണ് ഫ്ലെക് ടോപ്പ്, ഇതതിൻ്റെ പവർ സോക്കറ്റ്, നമ്മുടെ വീടിൻ്റെ ഇരിക്കുന്ന പവർ സോക്കറ്റ് കുത്തി ഓൺ ആക്കുമ്പോൾ ഇത് ഓൺ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ ലൈൻ, അതായത് ഫേസ് ലൈൻ അതായത് നിങ്ങൾ ഇവിടെ കാണാം, ഈ റെഡ് കൊടുത്തേക്കുന്നത് ഫേസ് ലൈനും, ഈ ബ്ലൂ കൊടുത്തേക്കുന്നത് ന്യൂട്രൽ ലൈനും, ഈ ഗ്രീൻ കൊടുത്തേക്കുന്നത് അതിൻ്റെ എർത്ത് ലൈനുമാണ്. അപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് നമ്മൾ ഈ വീഡിയോ കൂടെ കാണിക്കുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡൗട്ടും കൂടാതെ നിങ്ങളുടെ വീട്ടിലേക്ക് ഫ്രിഡ്ജ് നിങ്ങൾക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ലൈൻ ആദ്യം, അതായത് ഫേസ് ലൈൻ ആദ്യം എങ്ങോട്ടാണ് പോണത്. അപ്പോൾ അതിളക്കി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അത് ചെക്ക് ചെയ്യാൻ എങ്ങനെ അറിഞ്ഞുവിടുന്നുണ്ടെങ്കിൽ അത് ആ ഫസ്റ്റ് ലൈൻ ഇപ്പം നമ്മൾ പോണ തെർമോസ്റ്റാറ്റിലാണെങ്കിൽ ആ തെർമോസ്റ്റാറ്റിലോട്ടാണ് ഫസ്റ്റ് ലൈൻ പോണത്. തെർമോസ്റ്റാറ്റിന്റെ ഇപ്പുറത്ത് എങ്ങനെ ലൈൻ വരും, ആ ലൈൻ വന്ന് അപ്പോൾ അത് കംപ്ലൈന്റ് ആണെന്ന് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം. അത് തെർമോസ്റ്റാറ്റ് കഴിഞ്ഞിട്ട് ആ ലൈൻ അടുത്ത് എങ്ങോട്ടാണ് പോകുന്നത് അതെങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാം. അതെല്ലാം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാവും. സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക, എന്നാലേ നിങ്ങൾ മൊത്തത്തിൽ മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് നോക്കാം ഫസ്റ്റ് ലൈൻ, അതായത് ഫേസ് ലൈൻ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാം റെഡ് ലൈൻ ഫേസ് ലൈൻ ഫസ്റ്റ് ലൈൻ, അതായത് സിംഗിൾ ഡോറിന്റെ റെഡ് ഫേസ് ലൈൻ ഫസ്റ്റ് ലൈൻ വന്നിട്ട് ഈ തെർമോസ്റ്റാറ്റിൽ ഇതാ കയറുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ തെർമോസ്റ്റാറ്റിൽ കയറിയിട്ടുണ്ട്. തെർമോസ്റ്റാറ്റിൽ നിന്ന് അടുത്ത ഒരു വയർ നിങ്ങൾക്ക് പോണ കാണാൻ പറ്റും. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എങ്ങോട്ട് പോകണം, നമുക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞിടാത്തൊരു കാര്യത്തില്ല ഈ രണ്ടാമത്തെ ലൈൻ എങ്ങോട്ടാണ് പോകണമെന്ന്. അപ്പം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കറക്റ്റ് മനസ്സിലാവും. അതിൽ നിന്ന് അതായത് ഫേസിന് നേരെ, അതായത് ഫേസിൽ കൂടെ ചേർന്ന് ലൂപ്പ് ചെയ്തേക്കുന്ന ലൈൻ അടുത്ത പോകുന്നത് നമ്മുടെ ഫ്രിഡ്ജൊക്കെ തുറക്കുമ്പോൾ ഓപ്പൺ ആവുന്ന സ്വിച്ചിലാണ്. ഇതാണ് അതിൻ്റെ ഫ്രിഡ്ജൊക്കെ തുറക്കുമ്പോൾ ഡോറിൽ ഇരിക്കുന്ന ഡോർ സ്വിച്ച്. ഈ ഡോർ സ്വിച്ച് ഇതേ കണക്ക് തുറന്നിരിക്കുമ്പോൾ ഇങ്ങോട്ടിരിക്കുമ്പോൾ അത് നീണ്ടിപ്പോൾ കാണാം, ഇത് അകത്തോട്ടും താഴോട്ടും മേലോട്ടും പോകുന്ന സ്വിച്ച് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. മേലോട്ടും താഴോട്ടും പോകും. ഇങ്ങനെ ഫ്രിഡ്ജ് അടയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് കോണ്ടാക്ട് പോവുകയും പവർ ഈ ലൈറ്റ് കത്തില്ല. അപ്പം കോണ്ടാക്ട് പോകുമ്പോൾ കണ്ടിന്യൂറ്റി പോകും, അപ്പോൾ ലൈറ്റ് കത്തത്തില്ല. നമ്മൾ ഡോറ് തുറക്കുന്ന സമയത്ത് ഇത് തിരിച്ചു വരികയും കോണ്ടാക്ട് കിട്ടുകയും അപ്പോൾ ഈ ലൈറ്റ് കത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത ലൈൻ വരുന്നത് നേരെ നിങ്ങൾക്ക് നോക്കാം ഈ സ്വിച്ചിലാണ്, ഡോർ സ്വിച്ചിൽ നിന്ന് അടുത്ത ലൈൻ പോകുന്നത് നേരെ അതാ ഒരു ഡോർ നമ്മളത് വീട്ടിലേക്ക് സ്വിച്ചൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യും കണക്ക് നമ്മൾ അഡീഷണലൊക്കെ ഒരു അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ വീട്ടിലേക്ക് ചായപ്പിലോട്ടൊക്കെ നമ്മൾ ഒരു ഇലക്ട്രീഷ്യൻ്റെ സഹായമില്ല ഒരു വിധമുള്ള എല്ലാവർക്കും ഒരു സ്വിച്ച് കൊടുത്ത് ലൈറ്റ് എത്തിക്കാനൊക്കെ അറിയാം. അപ്പം നമ്മൾ തന്നെ സ്വന്തമായിട്ട് നമ്മളെ ചായപ്പിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടൊക്കെ ഒരു നമ്മൾ തൂങ്ങിക്കിടക്കുന്ന ബെൽ സ്വിച്ചൊക്കെ വെച്ചിട്ട് നമ്മളൊരു ലൈറ്റ് കത്തിക്കും. അതേ കണക്ക് തന്നെ ഇത് കൊടുത്തേക്കണം. സ്വിച്ചിന് നേരെ അടുത്ത് പോകുന്നത് ഈ ബൾബിലോട്ടാണ്. ഇതാണ് ഫ്രിഡ്ജിൻ്റെ അകത്ത് ബൾബ്. അപ്പോൾ ഇത്
ഈ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ഈ ലൈറ്റ് കത്തുകയും ഫ്രിഡ്ജ് അടയ്ക്കുന്ന സമയത്ത് ഈ ഡോർ ഇതേ കണക്ക് ഇതിൽ വന്ന് പ്രസ് ആവുകയും പ്രസ് ആവുന്ന സമയത്ത് ഈ ലൈറ്റ് കെടുകയാണ് ചെയ്യുന്നത്. അതപ്പം നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അതായത് റെഡ് ലൈൻ ഫേസ് ലൈൻ നേരെ ആദ്യം വന്നിട്ട് കയറുന്നത് തെർമോസ്റ്റാറ്റിൽ നിന്ന് അടുത്ത ലൈൻ അതിൻ്റെ ആ തെർമോസ്റ്റാറ്റിൽ നിന്നുള്ള ജോയിന്റ് ലൈൻ പോകുന്ന അടുത്ത സ്വിച്ചിൽ നിന്ന് നേരെ ലൈറ്റിലേക്കാണ് പോകുന്നത്. അതപ്പോൾ അത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത ലൈൻ നിങ്ങൾക്ക് കാണാൻ നിങ്ങൾക്ക് ഇവിടെ ബ്ലൂ ലൈൻ ഉണ്ട്. ബ്ലൂ ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ന്യൂട്രൽ ലൈൻ പോകണം എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ന്യൂട്രൽ ലൈൻ ഇവിടെ നേരെ കയറി ഇത് ബ്ലൂ ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട്. ബ്ലൂ ലൈൻ ഇവിടെ നിന്ന് പോയിട്ട് ഇവിടെ ഒരു ജോയിന്റ് വരണം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ജോയിന്റ് വരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈറ്റിൽ നമ്മൾ ഫേസേ കൊടുത്തിട്ടില്ല, ന്യൂട്രൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഫേസ് ന്യൂട്രൽ കൊടുത്താലും നമ്മൾ ഈ ലൈറ്റ് കത്തുള്ളൂ. അപ്പോൾ ഈ പോണ ന്യൂട്രൽ ലൈനാണ് ഇവിടുന്ന് ജോയിൻ ചെയ്തിട്ടാണ് അത് നേരെ ലൂപ്പ് ചെയ്ത് ഈ ലൈറ്റിൽ ന്യൂട്രൽ കൊടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ലൈറ്റിൻ്റെ പ്രവർത്തനം ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ന്യൂട്രൽ ലൈൻ താഴെ പോയി ഇവിടെ ജോയിൻ ചെയ്ത് നേരെ ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ഫേസ് ലൈൻ ഇവിടെ നിന്ന് വന്നിട്ട് തെർമോസ്റ്റാറ്റിൽ നിന്ന് ഫേസ് ലൈൻ വന്ന് തെർമോസ്റ്റാറ്റിൽ നിന്ന് അത് ലൂപ്പ് ചെയ്ത് നേരെ സ്വിച്ചിലോട്ട് പോയി, സ്വിച്ചിൽ നേരെ ലൈറ്റിലോട്ട് പോയി. അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിനടുത്ത് കംപ്രസറിലേക്കുള്ള ലൈൻ എങ്ങനെ കൊടുക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ കംപ്രസർ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കംപ്രസറിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ ഒരു 3 ലൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് ഇത് സ്റ്റാർട്ടിങ്, ഇത് റണ്ണിങ്, ഇത് കോമൺ എന്നുള്ള 3 ലൈനാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കത് ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാം ഇത് സ്റ്റാർട്ടിങ്, ഇത് റണ്ണിങ്, ഇത് കോമൺ. ഇതാണ് ഇതിൻ്റെ 3 ലൈൻ. അത് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് നമ്മൾ എങ്ങനെ കൊടുക്കും? അതിൽ സ്റ്റാർട്ട് ആവണം, അതിനൊക്കെ കംപ്രസർ അധികം ചൂടാവണമെങ്കിൽ കംപ്രസർ ഓഫ് ആവണം. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ അതിന് നമ്മൾ കൊടുക്കുന്നതാണ് നമ്മൾ ഈ സ്റ്റാർട്ടിങ് കോയിൽ. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കുന്നതാണ് ഈ സ്റ്റാർട്ടിംഗ് റിലേയാണ് അതിന് നമ്മൾ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലത്ത് നമ്മൾ കൊടുക്കുന്ന ചൂടാകുമ്പോഴൊക്കെ ഓഫ് ആവാനും ഇതിനെ കൊടുക്കുന്നതാണ് ഈ OLP. അതിൻ്റെ മേൽ കൊടുക്കുന്നതാണ് നമ്മളെ ഈ OLP. അപ്പോൾ ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലായിട്ടുണ്ട്. അതായത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അത് ഈ കംപ്രസർ കൊടുക്കുന്ന ലൈനാണ് ഈ സ്റ്റാർട്ടിംഗ് റിലേയും OLP. അത് കൊടുക്കുന്ന മുമ്പായിട്ട് ഇപ്പോൾ ഇതിലെങ്ങനെ ലൈൻ വരണമെന്ന് നമുക്ക് നോക്കാം. ഇതിലെങ്ങനെയാണ് ലൈൻ വരണമെന്ന് നോക്കാം. നിങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഇവിടെ ഫേസ് ലൈൻ വന്നിട്ട് നേരെ ഇതിൻ്റെ തെർമോസ്റ്റാറ്റിൽ കയറിയേക്കണമെന്ന്. തെർമോസ്റ്റാറ്റ് എന്തിനാണ് വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ നമ്മൾ പവർ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കംപ്രസറിന് ഒരു കൺട്രോൾ കിട്ടത്തില്ല. കംപ്രസർ കണ്ടിന്യൂ വർക്കായി കഴിഞ്ഞാൽ കംപ്രസർ കംപ്ലൈന്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. കംപ്രസറിന് റെസ്റ്റ് വേണം. നമ്മളെ കണക്ക് തന്നെ നമ്മൾ രാത്രി ഉറങ്ങുമില്ല. അതുകൊണ്ട് കംപ്രസറിന് റെസ്റ്റ് വേണം. അതിന് രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഫ്രിഡ്ജിന്റെ അകത്ത് നമുക്ക് ആവശ്യത്തിന് മാത്രമേ അതിന്റെ തണുപ്പ് പാടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കുന്ന തണുപ്പ് മാത്രമേ അതിന് പാടുള്ളൂ. അല്ലാതെ തണുപ്പായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജൊക്കെ മൊത്തത്തിൽ ഐസ് പിടിക്കുന്നത് കാണാം. ഫുൾ ഐസ് പിടിച്ച് കട്ട ആവും. അപ്പം ഈ തെർമോസ്റ്റാറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഫ്രീസറൊക്കെ മൊത്തം ഐസ് പിടിച്ച് നല്ല കട്ട ആയിരിക്കും. ഇതൊരു എന്തെങ്കിലും കൺട്രോൾ കിട്ടത്തില്ല. അപ്പോൾ തെർമോസ്റ്റാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതിലൊരു 6 ഡിഗ്രിയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ 6 ഡിഗ്രി ഇതാണ് അതിൻ്റെ തെർമോസ്റ്റാറ്റ്. അപ്പോൾ ഇതാണ് തെർമോസ്റ്റാറ്റ്. അപ്പം തെർമോസ്റ്റാറ്റിൽ നമ്മൾ ഒരു 6 ഡിഗ്രിയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ ബൾബ് 6 ഡിഗ്രി ആകുമ്പോൾ സെൻസ് ചെയ്യും. 6 ഡിഗ്രി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ മേലോട്ടുള്ള തണുപ്പ് ആവശ്യമില്ല. തണുപ്പ് അതിൻ്റെ മേലോട്ട് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തിരിക്കുന്ന സാധനം ചിലപ്പോൾ ഇല്ലാതായി പോകും. തണുപ്പ് കൂടിയാൽ ചിലപ്പോൾ സാധനം ഇല്ലാതായി പോകും. ഐസ് കട്ടായി പോകും. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ അകത്ത് തണുപ്പില്ല. നമുക്കത് കംപ്രസർ ഇനി വർക്ക് ചെയ്യേണ്ട കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ബൾബ് സെൻസ് ചെയ്തിട്ട് തെർമോസ്റ്റാറ്റ് അതിനുശേഷം നമ്മൾ ഈ 6 ഡിഗ്രി ഓഫ് ആയതിനു ശേഷം തണുത്ത ശേഷം 6 ഡിഗ്രി ഓഫ് ആയതിനു ശേഷം നമ്മൾ എന്തിനൊക്കെ സാധനം എടുക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജ് തുടങ്ങുമ്പോൾ ഔട്ട് സൈഡിലെ ചൂട് ഉള്ളിലോട്ട് കയറുമ്പം കുറഞ്ഞു തുടങ്ങും. അതായത് നമ്മൾ 6 ഡിഗ്രി എന്നുള്ളത് പിന്നെ അത് 7 ആവും, 8 ആവും, 9 ആവും. അപ്പോൾ തണുപ്പ് കൂടുന്ന സമയത്ത് വീണ്ടും ഈ ബൾബ് സെൻസ് ചെയ്ത് തെർമോസ്റ്റാറ്റ് സെൻസ് ചെയ്തിട്ട് കംപ്രസറിനോട് പറയും ഇനി നമുക്ക് ഓൺ ആവാം. ഇനി ഓൺ ആയില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തിരിക്കുന്ന മീനായാലും നമ്മളെ പച്ചക്കറി, ഇറച്ചി, അത് നമ്മളെ വെച്ചേക്കുന്ന ഭക്ഷണ സാധനങ്ങൾ, കറികളെല്ലാം ഇല്ലാതായി പോകാൻ ചാൻസ് ഉണ്ട്. 6 ഡിഗ്രി ആകുമ്പോൾ തെർമോസ്റ്റാറ്റ് സെൻസ് ചെയ്തിട്ട് തെർമോസ്റ്റാറ്റ് ഓൺ ആവുകയാണ് ചെയ്യുന്നത്. ഓൺ ആകുമ്പോൾ വീണ്ടും ഫ്രിഡ്ജ് വർക്കായിട്ട് നമ്മൾ 7-8 നിൽക്കുന്നത് വീണ്ടും 6 ഡിഗ്രി ആകും. 6 ഡിഗ്രി ആകുമ്പോൾ വീണ്ടും ഈ ബൾബ് അതായത് തെർമോസ്റ്റാറ്റ് സെൻസ് ചെയ്ത് അതിന് വീണ്ടും 6 ഡിഗ്രി ആകുമ്പോൾ കട്ട് ഓഫ് ആവും. അങ്ങനെ കറക്റ്റ് ടെമ്പറേച്ചർ നമ്മൾ എത്രയാണ് ടെമ്പറേച്ചർ വെച്ചേക്കുന്നത് ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് ഈ തെർമോസ്റ്റാറ്റ് വെച്ചേക്കുന്നത്. ഓവർ ഐസ് പിടിക്കാതിരിക്കാൻ എല്ലാത്തിനുമാണ് ഈ തെർമോസ്റ്റാറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം തെർമോസ്റ്റാറ്റിൽ അത് സെൻസ് ചെയ്തിപ്പം 8-9 ഡിഗ്രി ആകുമ്പോൾ പവർ വരും. പവർ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെയാണ് റെഡ് ലൈൻ നേരെ വന്നേക്കണം. റെഡ് ലൈൻ നേരെ വന്നിട്ട് നമുക്ക് ഇവിടെ ഇതിൻ്റെ സ്റ്റാർട്ടറിലേക്ക് കയറിയിട്ടുണ്ട്. ആ സ്റ്റാർട്ടറിലേക്ക് കയറിയിട്ടുണ്ട്. തെർമോസ്റ്റാറ്റിൽ നിന്ന് നേരെ വന്നിട്ട് അത് കണക്ക് തന്നെ ന്യൂട്രൽ ലൈൻ നേരെ വന്ന് ഒരു ലൈൻ ഇവിടെ ബൾബിലോട്ട് ലൂപ്പ് ചെയ്തിട്ടുണ്ട്. മറ്റേ ലൈൻ നേരെ വന്നിട്ട് ഇവിടുത്തെ നമ്മുടെ ഓവർലോഡ് പ്രൊട്ടക്ട് അതായത് OLP കയറിയിട്ടുണ്ട്. OLP കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ OLP ഇവിടെ നമ്മൾ കണക്ട് ചെയ്യുന്നത്
അതിന്റെ കോമൺ ലൈനിലേക്കാണ് ഇപ്പോൾ OLP നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് OLP അതിന്റെ കോമൺ ലൈനിലോട്ട് ഇപ്പോൾ കണക്ട് ചെയ്യാം. ഞാൻ ഇവിടെ ഈ മേലിൽ കാണുന്ന സിംഗിൾ ആയിട്ട് കാണുന്ന കോയിലാണ് എൻ്റെ കോമൺ, അതിലോട്ട് OLP കണക്ട് ചെയ്യണം. ഇപ്പം ഞാൻ OLP അതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും. OLP ഞാൻ അതിൽ കണക്ട് ചെയ്ത് കറക്റ്റ് അത് OLP അതിപ്പോൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. OLP കണക്ട് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ അതിന്റെ അടിയിലായിട്ട് 2 കാലം ഇവിടെ കാണാൻ പറ്റും. ആ 2 കാലം എന്താണെന്ന് വെച്ചാൽ അതാണ് ഒന്ന് സ്റ്റാർട്ടിങ്ങും ഒന്ന് റണ്ണിങ്ങും ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതാണ് നമ്മൾ സ്റ്റാർട്ടിംഗ് റിലേ. കൊടുക്കുന്നത് നേരെ വരുന്നത് റണ്ണിങ്ങും ഇപ്പുറത്തുള്ള സ്റ്റാർട്ടിങ് ആണ്. അതായത് നമ്മളിങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇത് നേരെ പവർ വന്ന് ഇതിന്റെ ഉള്ളിൽ നേരെ നമ്മളിവിടെ സ്റ്റാർട്ടിങ്ങിലോട്ട് പോകും. സ്റ്റാർട്ടിങ്ങിലോട്ട് പോയതിനു ശേഷം സ്റ്റാർട്ട് ആയതിനു ശേഷം ആ പവർ നേരെ റണ്ണിങ്ങിലോട്ട് വരും. റണ്ണിങ്ങിൽ വന്നു കഴിഞ്ഞ് റണ്ണിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ റണ്ണിങ്ങിൽ വന്നിട്ട് റണ്ണിങ്ങിൽ കംപ്രസർ ഓണായി വർക്കായാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ലൈൻ, അതായത് നമ്മുടെ സ്റ്റാർട്ടിംഗ് റിലേയും ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ OLP ഫിറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ സ്റ്റാർട്ടിംഗ് റിലേയും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കംപ്രസറിന്റെ എല്ലാ പൂർണ്ണമായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റും ഒരു ഗ്രീൻ കേബിൾ. ഈ ഗ്രീൻ കേബിൾ എന്ന് വെച്ചാൽ എർത്ത് കേബിളാണ്. അത് നമ്മൾ കംപ്രസറിന്റെ ബോഡി കൊടുത്തിട്ടുണ്ട്. ബോഡി കൊടുത്തിട്ട് അത് നേരെ വന്നിട്ട് നമ്മളിവിടെ ബോഡിയിൽ നിന്ന് നേരെ അത് ഇവിടെ വന്നിട്ട് നേരെ നമ്മളിവിടെ എർത്ത് ലൈനിലും മേലത്തെ ലൈനിലാണ് കൊടുക്കുന്നത്. അതായത് ഒരു പക്ഷേ കംപ്രസർ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിലോ അതിൻ്റെ അകത്ത് ഏതെങ്കിലും സാധനം ബോഡിയായിട്ട് ഷോർട്ട് ഉണ്ടെങ്കിലോ നമുക്ക് കറണ്ട് അടിക്കാതിരിക്കാൻ വേണ്ടി പവർ ട്രിപ്പ് ആകാൻ വേണ്ടിയാണ് ആ എർത്ത് ലൈൻ നേരെ എടുത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ പവർ ഒന്ന് കൊടുത്ത് നോക്കാം. ഇവിടെ ഇവിടെ പവർ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ പവർ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഓൺ ആക്കുന്ന ഇനി നമ്മുടെ ഫ്രിഡ്ജ് ഇതാ ഓൺ ആക്കാൻ പോവുകയാണ്. ഓൺ ആക്കുന്ന സമയത്ത് ഇതെല്ലാം വർക്ക് ചെയ്യണം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഞാൻ ഇവിടെ ഓൺ ആക്കാൻ പോവുകയാണ്. ഇപ്പം നിങ്ങൾ ഓൺ ആക്കുന്ന സമയത്ത് നിങ്ങൾ കംപ്രസർ നോക്കിയാൽ കാണാം, കംപ്രസർ ഇപ്പോൾ അനങ്ങുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതാ കംപ്രസർ ഓൺ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാം. കംപ്രസർ ഓൺ ആയിട്ടുണ്ട്, ലൈറ്റ് കത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഫ്രിഡ്ജ് ഇപ്പം ഡോർ ഓപ്പൺ ആയി കിടക്കുന്നതിന് ലൈറ്റ് കത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ടെസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ഫേസ് ലൈൻ ഇവിടെ നേരെ കയറി വന്ന് നിങ്ങൾക്ക് ഇവിടെ ഈ ടെസ്റ്റ് ഇപ്പോൾ കത്ര കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ടെസ്റ്റ് ഇവിടെ കത്തുന്നുണ്ട്. ആ ലൈൻ ഇപ്പുറത്ത് നേരെ കയറി വന്ന് ഇപ്പുറത്തെ വഴി ഇപ്പുറത്തെ ടെസ്റ്റ് കത്തുന്നുണ്ട്. ഇതുവഴി അതായത് കണ്ടിന്യൂറ്റി ഇങ്ങനെ വന്ന് ഇതുവഴി നേരെ അതിൻ്റെ സ്റ്റാർട്ടിങ് കോയിലോട്ട് വരികയാണ്. ന്യൂട്രൽ ലൈൻ ഇവിടെ നിന്ന് നേരെ കയറി ബൾബിലോട്ട് പോയി മറ്റേ ലൈൻ നേരെ ഓയിലിലോട്ട് കയറുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങളിപ്പം നമ്മളത് സ്വിച്ച് ഇപ്പോൾ വർക്കാകുന്നുണ്ട്. നമ്മളിപ്പോൾ ഫ്രിഡ്ജ് ഇപ്പോൾ അടയ്ക്കുകയാണെന്ന് വിചാരിച്ചത് അടയ്ക്കുമ്പോൾ ഇത് ഇവിടെ നിന്ന് നേരെ ഡോർ വന്നിട്ട് നേരെ മേലോട്ട് പ്രസ് ചെയ്യുമ്പം നമ്മുടെ ലൈറ്റ് ഇപ്പോൾ ഓഫ് ആയിട്ടുണ്ട്. ഡോർ തുറക്കുന്ന സമയത്ത് ബൾബ് ഓണാവും, ഡോർ അടയ്ക്കുന്ന സമയത്ത് ബൾബ് ഓഫ് ആവും. ഡോർ തുറക്കുമ്പോൾ വീണ്ടും ഓണാവും, ഡോർ അടയ്ക്കുമ്പോൾ വീണ്ടും ഓഫ് ആവും. ഇങ്ങനെയാണ് നമ്മളെ ഡോർ സ്വിച്ചും ബൾബും പ്രവർത്തിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ നോക്കുക, ഇപ്പം നിങ്ങളെ ഫ്രിഡ്ജ് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഫസ്റ്റിൽ നിങ്ങൾ ചെക്ക് ചെയ്യാൻ തെർമോസ്റ്റാറ്റ് ഇളക്കി നോക്കുക. തെർമോസ്റ്റാറ്റ് ഇളക്കിയതിന് ശേഷം ചെറിയ ടിപ്പാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ തെർമോസ്റ്റാറ്റ് ഇളക്കിയതിന് ശേഷം ഈ 2 ഉയരം കൂടെ ഒന്നിച്ച് നോക്കുക. ഈ 2 ഉയരം നിങ്ങൾ ഇവിടെ ഒന്നിക്കാൻ പറ്റും. ഈ 2 ഉയരം കൂടെ ഒന്നിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ഓണാക്കി നോക്കുക. ഓണാക്കി നോക്കുമ്പോൾ കംപ്രസർ ഓൺ ആവുകയാണെന്നുണ്ടെങ്കിൽ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻറ്റ് ആണ്, നിങ്ങൾ തെർമോസ്റ്റാറ്റ് മാറ്റിയാൽ മതി. 2 ഒന്നിച്ച് വെച്ചിട്ടും നിങ്ങളുടെ കംപ്രസർ ഓൺ ആവുന്നില്ലെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിന്റെ കംപ്ലൈൻറ്റ് ആയിരിക്കത്തില്ല. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ തെർമോസ്റ്റാറ്റിന്റെ കംപ്ലൈൻറ്റ് ആയിരിക്കത്തില്ല. പിന്നെ നമ്മൾ നോക്കാനുള്ള ഈ സ്റ്റാർട്ടും റിലേയും OLP ആണ്. അത് എങ്ങനെ ചെയ്യണമെന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് കയറി വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ കയറി വാച്ച് ചെയ്താൽ മതി. അത് കണക്ക് ഞാൻ പ്ലേലിസ്റ്റിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അവിടെ കയറി വാച്ച് ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം അതായത് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഇപ്പം നിങ്ങളെ വീട്ടിലേക്ക് ഇരിക്കണം. അപ്പം എൻ്റെ വീട്ടിലെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആയിരിക്കും. അപ്പം നമ്മളൊക്കെ വീട്ടിലിരിക്കുന്ന സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഒരുവിധമുള്ള എനിക്ക് തോന്നുന്നു ഒരുവിധമുള്ള എല്ലാവരും വീട്ടിൽ സിംഗിൾ ഡോറാണ് നാട്ടിലിരിക്കുന്നത് തോന്നുന്നു. അപ്പോൾ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നിങ്ങൾക്കിത് ഈ കംപ്രസർ വർക്ക് ആവുന്നില്ല, അതായത് ഗ്യാസ് ലീക്ക് ഒന്നും അല്ലാതെ കംപ്രസർ വർക്ക് ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ളത് എങ്ങനെയാണ് ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഫേസ് ലൈൻ ഇവിടെ നിന്ന് നേരെ കയറി ഫസ്റ്റിലേ വന്ന തെർമോസ്റ്റാറ്റിൽ വന്നിട്ടതിന് ശേഷം നിങ്ങൾ തെർമോസ്റ്റാറ്റിൽ ടെസ്റ്റ് എടുത്ത് വെച്ച് നോക്കുക. അതിപ്പോൾ നിങ്ങൾ ഇവിടെ ലൈറ്റ് എത്തണമെങ്കിൽ ഫേസ് ലൈൻ മേൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ താഴത്തെ ലൈൻ വെച്ച് നോക്കുക. താഴത്തെ ലൈനിലും ഫേസ് ലൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തെർമോസ്റ്റാറ്റിന്റെ കംപ്ലൈന്റ് എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞാണെങ്കിൽ അതിനുശേഷം നിങ്ങൾ നോക്കാനുള്ളത് ഈ OLPയും സ്റ്റാർട്ടിംഗ് റിലേയും നോക്കുക. അതെങ്ങനെയാണ് സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാന്നുള്ള ഐഡിയ ഇതിന് വേണ്ടിയിട്ടുണ്ട്. ഇനി അടുത്ത OLPയും ഇപ്പോൾ ഒരുപാട് ഞാൻ OLPയുടെയും സ്റ്റാർട്ടിംഗ് റിലേയുടെയും വീഡിയോ ഇട്ടിട്ടുണ്ട് എങ്ങനെ സിമ്പിളായിട്ട് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾ ഈസി ആയിട്ട് ചെക്ക് ചെയ്യാനുള്ള കഴിഞ്ഞ വീഡിയോ പറഞ്ഞത് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെക്ക് ചെയ്യാനുള്ള വീഡിയോ ഞാൻ ഉടൻ തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇതിവിടെ നിന്ന് പവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായത് തെർമോസ്റ്റാറ്റിന് പവർ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട. ഈ സാധനം 2 ഊരിയിട്ട് ചെക്ക് ചെയ്താൽ മതി. അത് ചെക്ക് ചെയ്യുന്ന വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ടെന്നുള്ളത്. അത് കഴിഞ്ഞ് ബൾബ് കത്തുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബൾബിന്റെ സ്വിച്ച് ഇളക്കി എടുക്കാൻ നിങ്ങൾ പാടണം, വേറെ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ ഈ ബൾബ് ആദ്യം ഇളക്കിയിട്ട് വെളിയിൽ നോക്കിയാൽ ഫിലമെന്റ് നിങ്ങൾക്ക് അറിയാൻ നോക്കിയാൽ വർക്കാവണമെന്നുള്ളത്. ഫിലമെന്റ് കറക്റ്റ് ആണ് അല്ലെങ്കിൽ നിങ്ങൾ വെളിയിൽ വെച്ചൊരു ഹോൾഡർ വെച്ച് നിങ്ങൾക്ക് കത്തിച്ച് നോക്കാം. അതല്ലെങ്കിൽ കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ കണ്ടിന്യൂറ്റി എടുത്ത് നോക്കാം. അല്ലെങ്കിൽ 2 ഓയർ എടുത്ത് ന്യൂട്രൽ ബേസ് ഓയർ എടുത്തിട്ട് താഴെയും അതിന്റെ സെൻട്രുമായിട്ട് വെച്ച് പിടിച്ച ബൾബ് കത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ സ്വിച്ചിന്റെ കംപ്ലൈന്റ് ആയിരിക്കും. പിന്നെ നിങ്ങൾ ഈ സ്വിച്ച് ഇളക്കിയിട്ട് ഈ ഓയർ തമ്മിൽ ഒന്നിച്ച് നോക്കിയാൽ മതി.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മൾ സിംഗിൾ ഡോറിന്റെ അകത്തിരിക്കുന്ന മെക്കാനിസങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് അത് കാണുന്നവരാണെങ്കിൽ ദയവായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ആളാക്കി ഇടുക. എന്നാലും നമുക്ക് നിങ്ങൾ സബ്സ്ക്രൈബർ കൂടുമ്പോഴും നിങ്ങൾ ലൈക്കും കമന്റും ഷെയറും കൂടുമ്പോഴും നമുക്ക് അടുത്തടുത്ത വീഡിയോ ഇനി നിങ്ങൾക്ക് എന്ത് വർക്ക് നമുക്ക് പറഞ്ഞുതരാം ഈസി ആയിട്ടുള്ള നമുക്കും ഒരു മനസ്സംതൃപ്തി. അതായത് നമ്മൾ ആ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അവർക്ക് അതായത് നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് കുറച്ചുകൂടെ കിടുക്കി അടിപൊളി വീഡിയോ നമ്മൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു പ്രചോദനം വരെയുള്ളൂ. അപ്പൊ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നല്ലൊരു വർക്കുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം.